ചെയ്താൽ ഇനി വന്നിരിക്കുന്ന ഒരു ബ്രെഡിന്റെ റെസിപ്പി ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് കഴിക്കട്ടോ. പിന്നെന്താ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ടേക്കണേ. ഈ ബ്രെഡ് കൊണ്ടുള്ള സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്കിതിലേക്ക് മയണൈസ് ആവശ്യമുണ്ട്. അപ്പോൾ മയണൈസ് കയ്യിലില്ലാത്തവർക്കാണെങ്കിൽ എങ്ങനെ മയണൈസ് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാതെ ഞാൻ പറയാവേ. ഇത് നമ്മളൊരു മിക്സിയിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ മിക്സിയിൽ ജാറിലോട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 3 അല്ലി ഇന്ത്യൻ വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം, അപ്പം പെട്ടെന്ന് അരിഞ്ഞ് കിട്ടുമല്ലോ. ഒരേ വെളുത്തുള്ളിയും കൂടെ വേണമെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ ബർഗർ പോലെ ഉണ്ടാക്കണം, അപ്പോൾ ഇതിന് ഇച്ചിരി ഗാർലിക് മയണൈസ് ആണെങ്കിലും ടേസ്റ്റിയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന 2 മുട്ടയാണ്. 2 മുട്ടയിൽ 1 മുട്ടയുടെ മാത്രമേ ഉണ്ണി ചേർക്കുകയുള്ളൂ, 1 മുട്ടയുടെ വെള്ളം മാത്രം മതി. അപ്പോൾ 2 മുട്ട വെള്ളയും 1 മുട്ടയുടെ മഞ്ഞയും മാത്രം നമ്മൾ ചേർക്കുന്നുള്ളേ. ഇനി ഇത് നമ്മൾ മിക്സി നമ്മൾ ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി യൂസ് ചെയ്തില്ലേ, ബാക്കിലോട്ടൊരു സ്വിച്ച് ഉണ്ടല്ലോ, അതിൽ വേണം ചെയ്യാൻ. 1 30 സെക്കൻഡ് വരെ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചു കിട്ടും. ഇപ്പോൾ ഞാൻ 30 സെക്കൻഡ് പൾസിലോട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നാരങ്ങാ നീര്, 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്, പിന്നെ ഇത്തിരി ഉപ്പ്, ഇത്തിരി പഞ്ചസാര, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് അടിച്ചെടുക്കാം. അതും പൾസിലിട്ട് തന്നെ അടിച്ചാൽ മതി. 10-20 സെക്കൻഡ് മാത്രം അടിച്ചാൽ മതി. ഇപ്പോൾ ഇത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ ഇത് ഇത്തിരി ലൂസായിട്ട് വയ്ക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന എണ്ണ മാത്രമേ ഉള്ളൂ. എണ്ണ ചേർത്ത് അടിച്ച് കഴിയുമ്പോൾ ഇത് നല്ല പഞ്ഞ് പോലെയായി കിട്ടും. അപ്പോൾ ചേർക്കുന്ന എണ്ണ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഇതിന് ഏറ്റവും നന്നായിട്ട് നമുക്ക് അടിച്ചാൽ ശരിയായി കിട്ടുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ചേർത്തിട്ട് അടിക്കാൻ പോവാണ്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം അടിക്കാൻ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, മിക്സിയുടെ ജാറ് ചൂടാവരുത്. ചൂടാവുകയാണെങ്കിൽ ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം പിന്നെ തണുത്തിട്ടേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഫ്രീസറിലോട്ടൊന്ന് വെച്ചാൽ മതി, അപ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടുമല്ലോ. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ തന്നെ പൾസിലോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടി ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഓരോ തവണയും തുറന്നു നോക്കുമ്പോൾ അറിയാം നല്ല ഫ്ലഫി ആയിട്ട് വരുന്നുണ്ടോയെന്ന്. ഇനിയിപ്പോൾ ബ്ലെൻഡർ കയ്യിലുണ്ടെങ്കിൽ ബ്ലെൻഡർ വെച്ചിട്ടാണെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അതല്ല, മിക്സിയുടെ ജാർ തന്നെയാണെങ്കിൽ ചില ജാറിൻ്റെ ഒക്കെ മുകളിൽ ഓപ്പണിംഗ് കാണുമല്ലോ. അപ്പോൾ ആ ഓപ്പണിംഗ് അങ്ങ് തുറന്നെടുത്തിട്ട് നമ്മളിത് പൾസിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുറേശ്ശെ കുറേശ്ശെ നൂല് പോലെ ഈ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അതായിരിക്കും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ ഇപ്പോൾ മിക്സിയുടെ ജാറിൽ മുകളിൽ ആ ഓപ്പണിംഗ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓഫ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് അടിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഇങ്ങനെ കുറേശ്ശെ ഓപ്പൺ ചെയ്ത് 3-4 ട്രിപ്പായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് അടിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടും. ഞാനിപ്പോൾ അടിച്ചെടുത്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ 4 തവണയായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1/4 കപ്പ് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നല്ല ഫ്ലഫി ആയിട്ട് നല്ല പെർഫെക്റ്റ് മയണൈസ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ബാലൻസ് വരുന്ന മയണൈസ് 1 ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. 1 ആഴ്ച വരെ അങ്ങനെ യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ബർഗർ ഉണ്ടാക്കുവോ അല്ലെങ്കിൽ വെറുതെ ആണെങ്കിലും നമുക്ക് ബ്രെഡിൽ ഈ മയണൈസും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ എപ്പോഴും പുറത്തുനിന്ന് വാങ്ങേണ്ട, നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതുപോലെ അടിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് 1 ഐറ്റം കൂടി വേണം നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. നമ്മുടെ ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, ക്രഷ്ഡ് ചില്ലി കുറച്ച് ചേർക്കുവാണെങ്കിൽ അത് നല്ലൊരു ടേസ്റ്റും കിട്ടും, പിന്നെ അത് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ക്രഷ്ഡ് ചില്ലി കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മയണൈസ് അടിക്കുമ്പോൾ ഇത്തിരി ഇട്ട് കൊടുത്തോട്ടെ. ഏറ്റവും ലാസ്റ്റ് അടിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അടിക്കാന്ന് വെച്ചാൽ പൾസിലൊന്നിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണം അടുത്ത ഐറ്റം ചിക്കൻ കേട്ടോ. ഇപ്പം ഞാൻ 1 കപ്പ് ചിക്കൻ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലൊന്നും ഇല്ലാത്ത എടുത്തേക്കണം, എല്ലുള്ളത് വേണമെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അവസാനം വേവിച്ച് കഴിയുമ്പോൾ എല്ലാം എടുത്ത് കളഞ്ഞാൽ മതി. ഇനി അതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റേറിയൻസിനാണെങ്കിൽ ഇത് യൂസ് ചെയ്യണ്ട കേട്ടോ, ചിക്കൻ വേണ്ട, വെജിറ്റബിൾ മാത്രം എടുത്താൽ മതി. നമ്മളിതിൽ വെജിറ്റബിൾസ് എടുക്കുന്നതുകൊണ്ട് അപ്പോൾ വെജിറ്റേറിയൻസിന് ഇത് അവോയ്ഡ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതൊരു പാൻ വെച്ചിട്ട് അതിൽ ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഫ്രൈ ചെയ്തെടുക്കാനല്ല, നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അല്ലാതെ വേവിച്ചെടുക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് കിട്ടും നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ. ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരികയും ചെയ്യും, ഒരുപാട് എണ്ണ വേണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൽ നിന്നുള്ള ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങുകയും ചെയ്യും. ആ വെള്ളം കൊണ്ടും ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നതും കൊണ്ടും നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചു കൊടുക്കാം, കൈകൊണ്ടൊന്ന് പിച്ചു പറിച്ച് ഇട്ട് കൊടുത്താൽ മതി. ബ്രെഡ് റെഡിയാക്കിയെടുക്കുന്നതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ 4 ബ്രെഡ് എടുത്ത് വെച്ചിരിക്കണം. 2 ഷേപ്പിൽ നമുക്കിത് ഉണ്ടാക്കാം, രണ്ടും ഞാൻ ഇങ്ങനെയാണ് കാണിക്കാം. 1 സെറ്റ് ബ്രെഡ് ഞാൻ എടുത്ത് മാറ്റി വെച്ചു, അതായത് 1 സെറ്റ് എന്ന് പറഞ്ഞാൽ 2 ബ്രെഡ് എടുത്ത് മാറ്റി വെച്ചു. അത് നമുക്ക് അങ്ങനെ തന്നെ എടുക്കാം. അപ്പോൾ നമുക്കിതൊരു സ്ക്വയർ ഷേപ്പിലോ അല്ലെങ്കിൽ റെക്ടാംഗിൾ ഷേപ്പിലോ ആയിട്ട് കിട്ടും. ഇനി റൗണ്ട് ഷേപ്പിന് വേണ്ടിയിട്ട് നമുക്ക്
രണ്ട് ബ്രെഡ് എടുത്ത് വെച്ചു. ഇനി നമുക്കിതൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത ഒരു പ്ലാസ്റ്റിക് ടിന്നിൻ്റെ അടപ്പാണ്. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റീൽ പാത്രത്തിൻ്റെ അടപ്പൊക്കെ വെച്ച് എടുക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ബ്രെഡ് നന്നായിട്ട് ഒട്ടിക്കിട്ടില്ല. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ അത് വിട്ടു പോവാണ് ഇങ്ങനെ. പക്ഷേ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ടിന്നിൻ്റെ അടപ്പാണെങ്കിൽ, അതായത് പ്ലാസ്റ്റിക് കൊണ്ട് അടപ്പാണെങ്കിൽ നമുക്ക് ബ്രെഡ് നന്നായിട്ട് ഒട്ടിക്കിട്ടും. അതിങ്ങനെ വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ചുറ്റുമുള്ളതെല്ലാം പറിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ബ്രെഡ് നല്ലതുപോലെ ഒട്ടിയിരിക്കുന്നതായിട്ട് ഇടും. അതായത് ഈ രണ്ട് ബ്രെഡിൻ്റെ റൗണ്ടും നല്ലപോലെ സൈഡ് ഒട്ടിയിരിക്കും. ഇനി എവിടെയെങ്കിലും വിട്ടിരിക്കണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഞെക്കി കൊടുത്താൽ മതി. പിന്നെ ഇത്തിരി വിട്ടിരിക്കുന്നുണ്ടെങ്കിലും അതിലധികം പണിയാണൊന്നും പോകണ്ട. അത് നമ്മൾ പിന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് ഒട്ടി വന്നോളും. ഇതേ രീതിയിൽ നമുക്ക് എത്ര ബ്രെഡ് വേണമെങ്കിലും, അതായത് എത്ര സെറ്റ് വേണമെങ്കിലും ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ബാക്കി ബ്രെഡൊക്കെ ഉണ്ടല്ലോ, അതായത് ബാക്കി വന്നതൊക്കെ എടുത്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാം. അത് മിക്സിയിൽ ജാറിലോട്ട് ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. അത് പഴസിലിട്ട് അടിച്ചു കൊടുത്താൽ മതി. രണ്ട് മൂന്ന് വട്ടം സ്റ്റോപ്പ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക. ഇത്തിരി നല്ലോണം പൊടിയായിട്ട് കിട്ടുന്നതല്ല, അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ കട്ടി പിടിച്ചിരിക്കില്ല. നല്ലോണം പൊടിഞ്ഞില്ലെങ്കിൽ കുറച്ച് കട്ടിയായിട്ടിരിക്കുവാണെങ്കിൽ പെട്ടെന്ന് അവിടെ ഇവിടെയൊക്കെ കരിഞ്ഞു വരും. നമുക്ക് എല്ലായിടും ഒരേപോലെ നല്ല ഒരേ കളറായിട്ട് കിട്ടണമെങ്കിൽ നല്ലോണം പൊടിച്ചെടുക്കുന്നത് നല്ലത്. പക്ഷേ ശ്രദ്ധിക്കുക, ഒരുപാടിട്ട് പൊടിച്ച് അരഞ്ഞു പോവുകയും ചെയ്യരുത്. ബ്രെഡ് ക്രംസ് ഞാൻ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മുട്ട വെള്ളം എടുത്ത് അടിച്ചു വെച്ചേക്കുന്ന കേട്ടോ. മുട്ടയുടെ വെള്ളം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം കൂടെ കൂട്ടിയെടുക്കാം, അതൊന്നും പ്രശ്നമില്ല. പിന്നെ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്തേ, മുട്ട എടുക്കണ്ട. അതിന് പകരം കുറച്ച് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ആണെങ്കിലും മതി. അതെടുത്തിട്ട് ഇത്തിരി വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൽ നല്ല സ്റ്റിക്കി ആയിട്ട് കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ നഗറ്റ്സ് ഒക്കെ ഉണ്ടാക്കാൻ ചെയ്യണ പോലെ തന്നെ നമ്മുടെ ബ്രെഡിൻ്റെ ഓരോ സെറ്റും എടുത്തിട്ട് മുട്ട വെള്ളയെ മുക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കുക. ബ്രെഡ് ക്രംസിൽ പൊതിയുമ്പോൾ കൂടുതൽ നമ്മൾ മുട്ട പറ്റിയ കൈകൊണ്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ല, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കും. നമ്മൾ ഉണങ്ങിയിരിക്കുന്ന കൈകൊണ്ട് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി ബ്രെഡ് ക്രംസ് നല്ലോണം കവർ ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാ സെറ്റും റെഡിയാക്കിയെടുക്കണം. ഇനി നമുക്ക് ഈ ബ്രെഡെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം പിന്നെ ഇട്ട് കൊടുക്കാൻ. കരിഞ്ഞു പോലെ എന്നിട്ട് തിരിച്ച് മറിച്ചു വിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് ഫ്രൈ ആയി വരും കേട്ടോ ബ്രെഡല്ലേ. എല്ലാ സെറ്റ് ബ്രെഡും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ചിക്കൻ്റെ ചൂടൊക്കെ ആറി, ചിക്കൻ ഞാൻ നല്ലോണം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്രെഡിലേക്ക് വേണ്ട ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ചിക്കനും ഞാൻ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസും എല്ലാം ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. ചിക്കൻ വേണമെങ്കിൽ ചിക്കനോ മട്ടണോ ബീഫോ അല്ലെങ്കിൽ എഗ്ഗ് വേണ്ടവർക്കാണെങ്കിൽ എഗ്ഗ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ ഇഷ്ടമുള്ള എടുക്കാം. അതേപോലെ വെജിറ്റബിൾസും നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ അനുസരിച്ച് എടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും കുറച്ച് ക്യാരറ്റും ക്യാബേജും അത് നല്ല നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതേപോലെ മയണൈസും ടൊമാറ്റോ കെച്ചപ്പും ഒക്കെ ചേർത്ത് വെളുക്കുവാണെങ്കിൽ അതാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കയ്യിലുള്ള ഐറ്റംസൊക്കെ എടുക്കാം. ഇനി നമുക്ക് വേഗത്തിൽ മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ക്യാബേജ് ഗ്രേറ്റ് ചെയ്തത്. എല്ലാ വെജിറ്റബിൾസും ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ വേണമെങ്കിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, ലെറ്റൂസ് ലീവ്സ് ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി, ഗ്രേറ്റ് ചെയ്തെടുത്ത കുക്കുംബർ, ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം, സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം, അതൊക്കെ ഇഷ്ടമുള്ള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇത്തിരി ഉപ്പും ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓവൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇത് ഓവനിലോട്ട് വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഞാൻ പിന്നെ ഇപ്പോൾ ഓവനിൽ വെച്ച് കാണിക്കാത്ത എല്ലാവർക്കും ചെയ്യാവുന്ന മെത്തേഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കെച്ചപ്പും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മയണൈസും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. കെച്ചപ്പ് ചേർക്കുന്നതിൻ്റെയും മയണൈസ് ചേർക്കുന്നതിൻ്റെയും അളവ് ഞാൻ പറയുന്നില്ല, കാരണം ഇത് രണ്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. അത് നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രെഡിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ സെറ്റ് ബ്രെഡും എടുത്ത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് നടുക്ക് ഇങ്ങനെ കത്തി ഒന്ന് കുത്തി കൊടുത്തിട്ട് മെല്ലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പൊടിഞ്ഞൊന്നും പോകുമൊന്നുമില്ല, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിനിടയ്ക്ക് നല്ലൊരു ഗ്യാപ്പ് കിട്ടി. ഇനി ഈ ഗ്യാപ്പിലേക്ക് നമുക്ക് ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം. സ്പൂൺ വെച്ചാൽ ഫോർക്ക് വെച്ചാൽ നന്നായിട്ട് കയറ്റി വെച്ച് കൊടുത്താൽ മതി. പൊട്ടിപ്പോവൊന്നുമില്ല, നമ്മൾ ആ പുറത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ മതിയെ. ഇത് കണ്ടോ, ഇപ്പോൾ ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്, ട്രൈ ചെയ്ത് നോക്കട്ടോ.
അതുപോലെ നമുക്കിത് ഏത് ഷേപ്പിൽ വേണം ഉണ്ടാക്കിയെടുക്കാം, റൗണ്ടിലാക്കി എടുക്കാം, അല്ലെങ്കിൽ സ്ക്വയറിൽ എടുക്കാം, എങ്ങനെയാണെങ്കിലും കൊള്ളാം. നിങ്ങളോട് ആരെങ്കിലും എന്ന് ഈ ഒരേ ഐറ്റംസ് ആണ് ഉണ്ടാക്കുന്നത്, വേറെ ഒന്നും ഇല്ലേ, വെറൈറ്റി ഒന്നും ഇല്ലേ എന്നൊക്കെ ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ അപ്പം ഇത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഉണ്ടാക്കി നോക്കുമ്പോൾ ഫോട്ടോ എനിക്ക് അയച്ചു തന്നെ കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഫോട്ടോ അയച്ചു കിട്ടിയതും സ്നാക്സിൻ്റെ റെസിപ്പിയിലാട്ടോ. മിക്സ്ചർ, ബർഗർ, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ്, അതിനൊക്കെ ഫോട്ടോസ് കുറേ അയച്ചു കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പം നിങ്ങളും ചെയ്യുമ്പോൾ പറ്റുമെങ്കിൽ ഫോട്ടോയൊക്കെ ഒന്ന് അയച്ചു കേട്ടോ. സ്നാക്സ് റെസിപ്പിയുടെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കി ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ഷവർമയുടെയൊക്കെ ഒരു ചെറിയൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ ഈ സ്നാക്സിന്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ താഴെ കാണുന്ന റെഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിനടുത്തൊരു ബെൽ ബട്ടൺ വരും, അതും കൂടെ ഓൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി കൊടുക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം. താങ്ക് യു.